ऑन करें। മനസ്സറെ പി സി ജോർജുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കേരള കോൺഗ്രസ് യു ഡി എഫ് നേതൃത്വത്തിന് കത്ത് കൊടുത്തിട്ട് ഒരു ദിവസമാകുന്നു. എന്താണ് അങ്ങയുടെ ഇപ്പോഴത്തെ ഒരു ഈ കാര്യത്തെ പറ്റിയുള്ള മറുപടിയെ പറ്റിയുള്ള വിലയിരുത്തൽ? ഈ പി സി ജോർജ് ഞങ്ങൾക്കൊക്കെ വേണ്ടപ്പെട്ട ഒരാളാണ്, പക്ഷേ ശിക്ഷണത്തിൻ്റെ അതിർവരമ്പുകൾ ലംഘിക്കുമ്പോൾ വ്യക്തിബന്ധങ്ങൾക്ക് സ്ഥാനമില്ലല്ലോ. ജോർജ് കുറേ നാളുകളായി കേരള കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും നേതാക്കളെ അപഹസിക്കുകയും അവർക്കെതിരെ അപവാദ പ്രസ്താവനകൾ നടത്തുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നു. മന്ത്രിമാർക്കെതിരെ എല്ലാം എന്നോരൊന്നില്ല. അപ്പോൾ തന്നെയോട് ആരും ചോദിക്കാനില്ല, താൻ എന്നൊക്കെ അതീതനാണ് എന്നൊരു ഭാവമാണ് അദ്ദേഹം പ്രകടിപ്പിച്ചത്. അങ്ങനെ നമുക്ക് പറ്റില്ലല്ലോ, എല്ലാവരും പാർട്ടിക്ക് അതീതരല്ലല്ലോ. ആരും വ്യക്തി എത്ര ഉന്നതനായാലും പാർട്ടിയാണല്ലോ വലുത്. അതുകൊണ്ട് ഈ ലക്കും ലഗാനുമില്ലാത്ത അഹങ്കാരത്തോടു കൂടിയ പി സി ജോർജിൻ്റെ ഈ പോക്കിന് ഒരു ചെറിയ വിരാമമിടണം എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഒരു ചെറിയ ശിക്ഷ, വലിയ ശിക്ഷയൊന്നുമല്ല, ഒരു ആത്മപരിശോധനയ്ക്ക് വേണ്ടി ഒരു ചെറിയ ശിക്ഷ നൽകി എന്നാണ് അദ്ദേഹത്തിന് പാർട്ടി കൊടുത്ത രണ്ട് സ്ഥാനങ്ങൾ. രണ്ട് കമ്മിറ്റിയിൽ നിന്നും അദ്ദേഹത്തെ പിൻവലിക്കുന്നു എന്ന് മാത്രമേ, അത് ഞങ്ങൾക്ക് അതിന് സ്വാതന്ത്ര്യമുണ്ട്. കേരള കോൺഗ്രസ് പാർട്ടിയാണ് അദ്ദേഹത്തെ നിയോഗിച്ചത്, ഒന്ന് യു ഡി എഫിലേക്ക് നിയോഗിച്ചത് കേരള കോൺഗ്രസ് പാർട്ടിയാണ്, രണ്ട് ചീഫ് വിപ്പ് സ്ഥാനം നൽകിയതും കേരള കോൺഗ്രസ് നോമിനി എന്നുള്ള നിലയ്ക്കാണ്. അപ്പോൾ ഈ രണ്ട് സ്ഥാനങ്ങളിൽ നിന്നും പിൻവലിക്കാൻ, ഒന്ന് യു ഡി എഫിൻ്റെ വിപ്പ് സ്ഥാനത്തു നിന്ന് പിൻവലിക്കാൻ, യു ഡി എഫിനോട് അഭ്യർത്ഥിക്കാൻ ഞങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. ഞങ്ങൾ പറയുമ്പോൾ അത് യു ഡി എഫ് ചെയ്യും. രണ്ട്, കേരള കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കേരള കോൺഗ്രസിൻ്റെ യു ഡി എഫിലേക്കുള്ള നോമിനി എന്നുള്ള നിലയിൽ പിൻവലിക്കുവാനും ഞങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ ഇതൊക്കെ ആണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. അതുകൊണ്ട് ജോർജ് കുറേ നാളുകളായിട്ടിങ്ങനെ ഇതിനൊരു സീമ എല്ലാ സീമകളും ലംഘിക്കുന്നു, എന്തെങ്കിലും ഒന്ന് വേണ്ടേ? ജനങ്ങളാണെങ്കിലും എന്നോട് ഇപ്പോൾ എല്ലാവരും എന്നെ പ്രതി കൂട്ടി നിർത്തി, എന്താണ് സാർ ഇങ്ങനെ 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 എന്താ ഇയാളെ ഇങ്ങനെ കയറൂരി വിട്ടിരിക്കുകയാണോ? ഒന്നുമില്ലേ, ആരും ചോദിക്കാനില്ലേ? ഈ രീതിയിലുള്ള ആളുകളുടെ സംസാരം എനിക്ക്, ഞാനാണ് എന്താ ഇങ്ങനെ മൗനം പാലിക്കുന്നെന്നൊരു നിലയിലേക്ക് ജനങ്ങൾ തന്നെ ചോദിച്ച് ഒരു നിവൃത്തിയുമില്ലാതെ അദ്ദേഹം സീമയെല്ലാം ലംഘിച്ച് കിടന്നപ്പോൾ എല്ലാ മര്യാദയുടെയും ലക്ഷ്മണരേഖ കടന്ന് ഇപ്പോൾ ആക്രമണമായപ്പോൾ എന്നാലും ഒരു ചെറിയ ശിക്ഷ കൊടുക്കാം, ഇതാണ് ചെയ്തിരിക്കുന്നത്. അത് ജോർജ് അത് സ്വീകരിച്ചിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. കേരള കോൺഗ്രസ് ഒറ്റക്കെട്ടായി എടുത്തൊരു തീരുമാനം, അല്ലെങ്കിൽ ഒരു ആവശ്യം യു ഡി എഫ് നേതൃത്വം ആ ആവശ്യത്തോട് നീതി പുലർത്തിയോ? നീതി പുലർത്തുന്നതിന് യു ഡി എഫ് ഉടനെ തീരുമാനം എടുക്കുമല്ലോ. കേരള കോൺഗ്രസ് മീഡിയയിലുണ്ട് കണ്ടു, കേരള കോൺഗ്രസ് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. ജോർജ് ഒഴികെയുള്ള 8 MLA ജോർജിനെ വിളിക്കാതിരുന്നത് ജോർജിനെതിരെ ഒരു തീരുമാനം എടുക്കുന്നുണ്ട്. അതിന് വലിയ തെളിവെടുപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല. ദൃശ്യമാധ്യമങ്ങളിൽ കൂടെ ജോർജ് ചെയ്ത കാര്യങ്ങളും നടത്തി പ്രസ്താവനകളൊക്കെ ദൃശ്യമാധ്യമങ്ങളിൽ വന്നിട്ടുള്ളതാണ്. അതിന് വലിയ തെളിവെടുപ്പിൻ്റെ ആവശ്യമില്ല, എല്ലാവരും നേരിട്ട് കാണുന്നതാണ്, കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ജോർജിനെതിരെയുള്ള നടപടിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ 8 MLA ഒരുമിച്ചിരുന്നു കൊണ്ട് എല്ലാവരും കൂടെ ഒരേ സ്വരത്തിൽ എടുത്തൊരു തീരുമാനമാണ് ഒരു ചെറിയ ശിക്ഷ. ആ ചെറിയ ശിക്ഷ എന്ന് പറയുന്നത് ജോർജ് യു ഡി എഫിലേക്കുള്ള പ്രതിനിധി എന്നുള്ള നിലയിൽ ജോഡി പിൻവലിക്കുന്നു, ചീഫ് വിപ്പ് സ്ഥാനം മരവിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ ചീഫ് വിപ്പ് സ്ഥാനവും പിൻവലിക്കുന്നു. ഇത് രണ്ടുമാണ് നമ്മൾ എടുത്തിരിക്കുന്ന തീരുമാനം, അത് അത്യാവശ്യമാണ്, അതുകൊണ്ട് ചെയ്തതാണ്. അതൊക്കെ എന്തൊരു നമുക്കിതൊക്കെ അറിയാവുന്നില്ല, അതിൻ്റെയൊക്കെ അതൊക്കെ നമുക്കറിയാം. ഇത് മതി. പ്രവീണ ചേരുന്നു വിശദാംശങ്ങളുമായി. പ്രവീണ എന്ന് ചോദിച്ചത് അല്ല, അതിപ്പോൾ നടപടിയെ സംബന്ധിച്ചിടത്തോളം ഉള്ളത് സി എം ഇന്നോ നാളെയോ, പ്ലീസ് സി എം ഇന്നോ നാളെയോ വിദേശത്തേക്ക് പോവുകയാണ്. വിദേശത്തുനിന്ന് വന്നാൽ ഉടനെ കേരള കോൺഗ്രസിൻ്റെ ആവശ്യം പരിഗണിക്കും, അതിനെപ്പറ്റി നടപടികൾ ഉണ്ടാവും. വളരെ തീർച്ചയായും അല്ല, ഇതാ ഞാനേ പറഞ്ഞതല്ലേ.